മാതാജിനെ കാണുന്നില്ലല്ലോ. हरे कृष्ण माताजी प्रणाम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് രണ്ടാമത്തെ അധ്യായത്തില് ശ്ലോകങ്ങൾ അല്ലെ, ലാസ്റ്റ് ഭാഗത്തെ ശ്ലോകങ്ങളാണ് എടുക്കാനുള്ളതെന്ന്. എത്ര വരെ എടുത്ത്? 43 40 43 വരെ എടുത്ത് അല്ലെ. നമ്മള് ഇത്തിരി സമയം കൂടുതൽ പോയില്ലേ, 6:23 ആയില്ലേ. ഞാൻ 6:30 നിർത്താന്ന് വെച്ചതായിരുന്നു നമ്മുടെ ക്ലാസ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ. പക്ഷെ ആ 4 അധ്യായം തീർക്കാന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ നാളേക്ക് വീണ്ടും ലേറ്റ് ആവും. കുറെ അധ്യായങ്ങളില്ലേ 15 തൊട്ട് 23 വരെ വരുമ്പോ ഭാഗവതത്തിന്റെ. അപ്പൊ നമ്മള് രണ്ടാമത്തെ അധ്യായത്തില് 43 വരെയുള്ള ശ്ലോകങ്ങൾ എടുത്ത് ബാക്കിയുള്ളത് എടുക്കാം നമുക്ക് വേഗം. അപ്പൊ നമ്മള് എന്തിനെ കുറിച്ച് പറഞ്ഞു നിർത്തിയത് അവിടെ? ആത്മാവിനെ കുറിച്ച്. ജനിച്ചാൽ മരണമുണ്ട്, മരിച്ചാല് ജനിക്കുകയും ചെയ്യും, ജനിച്ചാല് മരിക്കുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. അത് പ്രകൃതി നിയമമാണ്. അതിനൊന്നും മാറ്റാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി 44-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഓം നമോ ഭഗവതേ വാസുദേവായ ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് ഭൗതിക ഐശ്വര്യത്തില് അല്ലെങ്കിൽ സുഖാനുഭവങ്ങളില് ആസക്തിയുള്ളവർക്ക്, ഇതുകൊണ്ട് പരിഭ്രാന്തരായവർക്കൊന്നും എന്ത് സാധിക്കില്ല? ഭക്തിയോടുകൂടി ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം അവർക്ക് ഉണ്ടാകില്ല. ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർത്തന്തോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചു മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് എന്ത്? വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. ഏതൊക്കെയാണ് ആ 3 ഗുണങ്ങള്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ എന്ത് ചെയ്യണം? ആ 3 ഗുണങ്ങളെ നീ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും മുക്തനായി എന്ത് ചെയ്യാ? ആത്മാവില് മനസ്സുറപ്പിക്കണം എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവെപ്പാണെന്ത്? ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ചുള്ള അറിയാനുള്ള ആഗ്രഹം. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദിക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാകണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകുന്നു. അപ്പൊ അർജുനൻ ആ അതീന്ദ്രിയമായ മേഖലയിലേക്ക് ഉയരണം എന്നാണ് ആര് വിചാരിക്കുന്നത്? ഭഗവാൻ ഉപദേശിക്കുന്നത്. അപ്പൊ അതിനുള്ള ആദ്യത്തെ സ്റ്റെപ്പാണെന്ത്? ബ്രഹ്മജിജ്ഞാസ, സർവോന്നതമായതിനെ കുറിച്ചുള്ള അറിയാനുള്ള ആഗ്രഹം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ
എന്താണ് സുഖദുഃഖം വന്നാലും ശീതോഷ്ണങ്ങൾ പോലുള്ള ദ്വന്ദ്ങ്ങളൊക്കെ നമുക്ക് നേരിടാനായിട്ട് നമുക്ക് സാധിക്കും. ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാകാം. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക്, ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക്, കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക് എന്ത് സാധിക്കും? അതീന്ദ്രിയ അവസ്ഥ ലഭ്യമാകും. യാവാനർത്ഥ ഉത്പാനെ സർവതാ സംപ്ലുതോതകേ താവാൻ സർവേഷു വേദേഷു ബ്രഹ്മണസ്യ വിജാനതഃ. ഒരു കൊച്ചുകുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളിൽ അധിഷ്ഠിതമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ ഒരു കൊച്ചുകുളത്തിന്റെ നിറവേറ്റാൻ കഴിയുന്ന കാര്യങ്ങൾ മുഴുവൻ നമുക്ക് എന്ത് സാധിക്കും? വലിയ ജലസംഭരണി കൊണ്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെയാണ് എന്ത്? വേദങ്ങളിൽ അധിഷ്ഠിതമായതെല്ലാം നമുക്ക് എന്താണ്? ആ വേദങ്ങളുടെ ഉൾപ്പൊരുള് അതറിയുന്നത് കൊണ്ട് നമുക്ക് നേടാൻ സാധിക്കും. അപ്പൊ എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം ആരെ കുറിച്ച് അറിയാന്നുള്ളതാണ്? ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ നമുക്ക് എന്താണ്? എല്ലാതും നമുക്ക് നേടാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനെയും കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുകയാണ്. ഭഗവത് നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ആര്? ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക. ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ് എല്ലാത്തിന്റെയും അടിസ്ഥാന ലക്ഷ്യം അതാണ്. അപ്പൊ ഭഗവാനെ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഭഗവാനും താനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധത്തെ കുറിച്ച് അറിയുക. ഭഗവാനുമായിട്ട് ആ ശാശ്വതമായ ബന്ധത്തെ കുറിച്ച് അറിയുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മ ഫലഹേതുർഭുർമാത്തേ സംഘോസ്ത കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരു അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. സ്വകർത്തവ്യം നിഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കരുത്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറഞ്ഞ വലിയൊരു കാര്യം ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് എന്തിനുള്ള അധികാരം മാത്രമേ ഉള്ളൂ? നിയത കർമ്മം നിർവഹിക്കാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. നമുക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മം, നിയത കർമ്മങ്ങൾ അത് ചെയ്യാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. അതിന്റെ ഫലങ്ങളിൽ ഒരിക്കലും നമുക്ക് എന്തില്ല? അധികാരമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു ഞാനാണെന്ന് കരുതരുത് ഒരിക്കലും. സ്വന്തം കർത്തവ്യം അനുഷ്ഠിക്കാതെ അതിനൊഴിയാനും പാടില്ല. അതിന്റെ ഫലത്തിൽ നമുക്ക് എന്തുമില്ല? യാതൊരു അധികാരവും ഇല്ലാന്ന് ഭഗവാൻ പറയുന്നത്. വലിയ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണത്. അവിടെ 3 വിഷയങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്ന് വിധിക്കപ്പെട്ട കർമ്മം, ഒന്ന് സ്വേച്ഛാനുസൃതമായ കർമ്മം, ഒന്ന് കർമ്മത്തിൽ നിന്നൊഴിയുക. അപ്പൊ തന്റെ കർത്തവ്യമായിട്ട് കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലെ പ്രവൃത്തി. അപ്പൊ സത്വഗുണത്തിലുള്ള പ്രവൃത്തി എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, വിധിക്കപ്പെട്ട കർമ്മം, അത് നമ്മുടെ കർമ്മമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുന്നു. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ എന്തിന് കാരണമാകും? ബന്ധനത്തിന് കാരണമാകും. അതുകൊണ്ട് അതെന്തല്ല? മംഗളകരമായിട്ടുള്ളതല്ല. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങള് ആസക്തി ഇല്ലാതെ നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ എവിടേക്ക് എത്തിക്കും? മുക്തി മാർഗത്തിലേക്ക് എത്തിക്കും. അപ്പൊ നമ്മളെ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. എങ്ങനെ ചെയ്യണം? ആസക്തി ഇല്ലാതെ നമ്മൾ ചെയ്യണം. യോഗസ്ഥ കുരു കർമാണി സംഘം ത്യക്താ ധനഞ്ജയ സിദ്ധ്യസിദ്ധേ സമാഭൂത്തോ സമത്വം യോഗ ഉച്യത്തെ. അല്ലയോ അർജുന, ജയപരാജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, ജയത്തിന്റെയും പരാജയത്തിനോടുള്ള മമത വെടിയ. സമചിത്തതയോടുകൂടി നീ എന്ത് ചെയ്യാ? നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ആ സമചിത്തതയെ നമുക്ക് എന്ത് പറയാം? യോഗം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ സമചിത്തതയോടുകൂടി ആ യോഗം അനുഷ്ഠിക്കാനായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അപ്പൊ സമചിത്തതയോടെ കർമ്മം അനുഷ്ഠിക്കുക, കർത്തവ്യം അനുഷ്ഠിക്കുക. നമ്മളെ ജയവും നോക്കണ്ട, പരാജയവും നോക്കണ്ട. അതിനോടുള്ള മമത നമ്മൾ വിട്ടുകളയുക. എന്നിട്ട് നമ്മൾ നമ്മുടെ കർത്തവ്യം ചെയ്യുക. ആ സമചിത്തതയെ നമുക്ക് എന്ത് പറയാം? യോഗം എന്ന് പറയാൻ സാധിക്കും. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതിൽ ഏകാഗ്രിക്കലാണ് യോഗം. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത് നമ്മൾ പറഞ്ഞല്ലേ. അപ്പൊ അസ്വസ്ഥങ്ങളായിരിക്കുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ ആ പരമോന്നതനായിട്ടുള്ള ഭഗവാനിൽ ഏകാഗ്രീകരിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ ഈ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ യോഗം. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാവുക, അല്ലെങ്കിൽ കൃഷ്ണ ഭക്തന്മാരുടെ സേവനാവുക. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗായുക്തനായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരേ ഒരു വഴി. ഒന്നുകിൽ ഭഗവാന്റെ സേവകനാകണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാകണം. കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗായുക്തനായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരേ ഒരു വഴി എന്ത് മാത്രമാണ്? ഇത് മാത്രമാണ് അതിനുള്ള വഴി എന്ന് പറയുന്നത്.
ദൂരേണ ഹ്യവ്യരം കർമ്മ ബുദ്ധിയോഗാ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണ ഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. ഇവിടെ പറയുന്നത് നമ്മള് കർമ്മങ്ങൾ എന്തെല്ലാം എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം കൊണ്ട് നമ്മളെ ഭൗതികമായ ആഗ്രഹങ്ങളുള്ള അത്തരത്തിലുള്ള കർമ്മങ്ങളെ നമ്മൾ മാറ്റി നിർത്തുക. നമുക്ക് ബോധത്തോടു കൂടി ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നവരാരാണ്? അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവര് കൃപണൻ എന്നാണ് പറയുന്നത്. കൃപണൻ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കൃപണൻ എന്ന് വെച്ചാൽ എന്താണ്? പിശുക്കൻ എന്നാണ് അർത്ഥം. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരെ കൃപണൻ എന്ന് പറയും. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസ്യമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. അപ്പൊ തന്റെ മൂലസ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസത്വമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളവര് കൃഷ്ണാവബോധത്തോടുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടും. ഭക്തിയുടെ സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. കൃഷ്ണാവബോധപൂർവമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികൾ ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായിട്ടും കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധപൂർവമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി എല്ലാ ശക്തികൾ ഉപയോഗിക്കുന്നവർക്ക് എന്ത് സാധിക്കും? ജീവിതത്തിലെ വിജയം കൈവരിക്കാൻ എന്തായാലും സാധിക്കും. ബുദ്ധിയുക്തോ ജഹാതീഹേ ജഹാതീഹ ഉഭയ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗ കർമ്മസ്വ കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്നും മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അപ്പൊ ഇവിടെ പറഞ്ഞത് ഭക്തിഭരിതമായ രീതിയിൽ സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തിക്ക് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും ഭക്തിയിലൂടെ സേവനം ചെയ്യുന്നവർക്ക്. അതുകൊണ്ട് തന്നെ യോഗത്തിനായിട്ട് യത്നിക്കുക. അപ്പോൾ പറഞ്ഞത് കർമ്മത്തിന്റെ ആ കുശലത, അതിന് നമുക്ക് എന്ത് പറയാം? യോഗം എന്ന് പറയാം. അതായത് കർമ്മം ആർക്ക് വേണ്ടി ചെയ്യാണ്? ഭഗവാന് വേണ്ടി ചെയ്യുക, ഭക്തിയോടുകൂടി ചെയ്യുക. അപ്പൊ നമുക്ക് എന്താണ്? നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് നമുക്ക് സാധിക്കും. സർവ്വവിധനെയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും പ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. അപ്പൊ ഏതെങ്കിലും രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ജന്മമൃത്യുവിൽ നിന്നും കർമ്മ പ്രതികരണങ്ങളുടെ ചങ്ങലക്കെട്ടിൽ നിന്നെല്ലാം മുക്തനാകാനായിട്ട് നമുക്ക് സാധിക്കും. കർമ്മഫലങ്ങളുടെ ശുചീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനന് ഭഗവാൻ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കർമ്മത്തിന്റെ ഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് എന്ത്? കൃഷ്ണാവബോധ പ്രവർത്തനം. അത് ചെയ്യാനാണ് ഇവിടെ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നത്. കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യക്താ മനീഷിണ ജന്മബന്ധ വിനിർമുക്തം പദം ഗച്ഛന്ത്യനാമയം. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്നും മോചിതരായി അവർ സകല കഷ്ടതകൾക്കുപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർക്ക് അല്ലെങ്കിൽ ഭക്തന്മാർക്ക് ഭൗതിക ലോകത്തിലെ എല്ലാ കർമ്മങ്ങളിൽ നിന്നും മുക്തരാകാനും ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായിട്ട് എല്ലാ കഷ്ടപ്പാടുകൾക്ക് ഉപരിയായിട്ടുള്ള ഒരവസ്ഥയിലേക്ക്, അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരാനായിട്ടും അവർക്ക് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിരിഷ്യതി തഥാ ഗന്താസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെക്കുറിച്ചും കേൾക്കേണ്ടതിനെക്കുറിച്ചും നീ ഉദാസീനായി തീരപ്പോ ബുദ്ധി വ്യാമോഹം എന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ എന്താണ്? കേട്ടതിനെ കുറിച്ചും അതുപോലെ തന്നെ കേൾക്കേണ്ടതിനെ കുറിച്ചും നീ എങ്ങനെയായിട്ട് മാറും? ഉദാസീനനായിട്ട് മാറും. അതായത് നീ ഒന്നും ചെയ്യാത്ത രീതിയിലുള്ള അവസ്ഥയായിട്ട് മാറും. അതായത് രണ്ടും എന്തായാലും ഒരേപോലെ ആയിട്ട് നമുക്ക് തോന്നും. ശ്രുതി വിപ്രതിപന്നാത്തെ യഥാസ്ഥാസ്യാതി നിശ്ചല സമാധ വചല ബുദ്ധി തഥാ യോഗാമവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പൊ എപ്പോഴാണോ നിന്റെ മനസ്സ് ഇപ്പൊ വേദങ്ങളുടെ അലങ്കൃത വാക്കുകൾക്ക് വശപ്പെടാതെ, അതായത് എന്താണ് പറയുക, നമുക്ക് ലാഭങ്ങൾ നോക്കുന്ന, അതായത് നമ്മൾ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കുന്ന അത്തരത്തിലുള്ള വാക്കുകൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നത്, അപ്പൊ നിനക്ക് എന്ത് സാധിക്കും? ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനായിട്ട് നീ മാറും.
സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്തസ്യ കേശവ സ്ഥികാതീം കി പ്രഭാഷേത് കിമാസീതാവ്രജേത കിം. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും? അപ്പൊ അർജുനൻ ചോദിക്കുന്നത് അപ്പോ ഈ ദിവ്യാവബോധസ്ഥിതനായിട്ടുള്ള വ്യക്തി, അതായത് സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ എന്താണ്, അദ്ദേഹത്തിന്റെ ഭാഷ എന്താണ്, അദ്ദേഹത്തിന്റെ സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കുമെന്ന് അർജുനൻ ചോദിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥാ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിത പ്രജ്ഞസ്തദോച്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞനെന്ന് പറയപ്പെടുന്നു. അപ്പോൾ മനക്കൽപ്പിതങ്ങൾ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയ ആഗ്രഹങ്ങളെ ത്യജിക്കുക, നമ്മുടെ ഇന്ദ്രിയ ആഗ്രഹങ്ങളെ ത്യജിച്ചുകൊണ്ട് മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാളെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ പലതരത്തിലുള്ള ഇന്ദ്രിയ ആഗ്രഹങ്ങൾ അതിനെ ത്യജിക്കുക, മനസ്സ് ശുദ്ധീകരിക്കപ്പെടുക, ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒരാൾ എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ദുഃഖേഷുനുദിക്മനഃ സുഖേഷു വിഗതസ്പൃഹഃ വീതരാഗഭയക്രോധ സ്ഥിതാധീർമുനിരുച്യത്തെ. ത്രിവിധ ക്ലേശങ്ങൾക്കു നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്നും മുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പോൾ നമുക്ക് ത്രിവിധ ക്ലേശങ്ങൾ, നമുക്കുണ്ടാകുന്ന പലതരത്തിലുള്ള ക്ലേശങ്ങൾ, 3 തരത്തിൽ ത്രിവിധ ക്ലേശങ്ങൾ വെച്ചാൽ 3 ക്ലേശങ്ങൾ. ആ ക്ലേശങ്ങളിൽ നിന്ന്, ക്ലേശങ്ങളുടെ നടുവിൽ നമുക്ക് മനസ്സ് പ്രക്ഷുബ്ധനാവുന്നില്ല, സുഖത്തിൽ അമിതമായി സന്തോഷിക്കുന്നില്ല, ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് മുക്തനായിട്ട് ഇരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ക്ലേശങ്ങളിൽ നമുക്ക് എന്ത് വരുന്നില്ല? പ്രക്ഷുബ്ധനാകുന്നില്ല, സുഖത്തിൽ അമിതമായി സന്തോഷിക്കുന്നില്ല, ഭയം, ദുഃഖം, ക്രോധം ഇതിൽ നിന്ന് മുക്തനായിട്ടിരിക്കുന്ന വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. യാ സർവത്രാനപി സ്നേഹ തത്തത് പ്രാപ്യാശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തില് തനിക്ക് ലഭിക്കുന്ന നല്ലതും ചീത്തയായിട്ടുള്ള ഒന്നിനാലും ബാധിക്കപ്പെടാതെ എല്ലാം അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെ വർത്തിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവനായിട്ട് പറയാനായിട്ട് സാധിക്കും. ഭൗതിക പരിവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ ബാധയേൽക്കാതെയുള്ള ഭക്തൻ കൃഷ്ണാവബോധം ഉറച്ചവനാണ്. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള, കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അപ്പോൾ കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള, കൃഷ്ണാവബോധത്തിൽ ഉറച്ചൊരു ഭക്തൻ ഒരിക്കലും എന്ത് ബാധിക്കില്ല? ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. ആ വ്യക്തി എങ്ങനെയായിരിക്കും? ദൃഢനിശ്ചയമുള്ള വ്യക്തിയായിരിക്കും. ആ അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? സമാധി. കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കും. യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നവനാണ് ആര്? സ്ഥിതപ്രജ്ഞൻ. അപ്പൊ എപ്രകാരമാണോ ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത്, അതേപോലെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ലക്ഷണം. അപ്പൊ ഒരു യോഗിയായാലും ഒരു ആത്മജ്ഞാനിയായാലും ഒരു ഭക്തനായാലും എങ്ങനെയാണ്? സ്വന്തം ഇന്ദ്രിയങ്ങളെ തന്റെ ഇഷ്ടത്തിന് തന്നെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. സുഖാനുഭോഗങ്ങൾ ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. അതിന് ഉദാഹരണം ഇവിടെ പറഞ്ഞത്, ആമയെ പറയുന്നത് എന്തുകൊണ്ടാണ്? ആമ അതിന്റെ അവയവങ്ങൾ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെയാണ് ആര്? ഒരു ഭക്തനായാലും ഒരു യോഗിയായാലും ആത്മജ്ഞാനി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട്. കൃഷ്ണാവബോധമുള്ളവർ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കപ്പെടുന്നു, മറ്റു സമയത്ത് ഉൾവലിക്കും. ഒരു അമ്മയെ പോലെ
കൃഷ്ണാവബോധത്തിലുള്ളവരെന്താണ്, ഭഗവാന്റെ സേവനത്തിന്റെ സമയത്ത് ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കും, അത് കഴിഞ്ഞാൽ മറ്റുള്ള സമയങ്ങളിലോ ഉൾവലിക്കും. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിക്കുക എന്നതാണ് അർജുനൻ ലഭിക്കുന്ന ഉപദേശം. അപ്പോൾ നമ്മളെ ഇന്ദ്രിയങ്ങളെ നമ്മുടെ സന്തോഷത്തിന് ഉപയോഗിക്കാതെ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് ഉപയോഗിക്കുക, ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. വിഷയാവിനി വർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപസ്യ പരം ദൃഷ്ടാവ നിവർത്തതേ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പൊ വിഷയസുഖത്തിനോടുള്ള താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം, ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. ഇത്തരം പ്രക്രിയകളെല്ലാം അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുമ്പോൾ അയാൾ ആരായിട്ട് മാറും, സ്ഥിതപ്രജ്ഞനായിട്ട് മാറും. അതായത് വിഷയസുഖങ്ങൾ, നമ്മുടെ ഇന്ദ്രിയ താല്പര്യങ്ങള് നിലനിൽക്കുന്നുണ്ടെങ്കിലും ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രക്രിയകൾ അവസാനിപ്പിച്ചിട്ട് ആ ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ ആരാകും, സ്ഥിതപ്രജ്ഞനായിട്ട് മാറും. അതീന്ദ്രിയാവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. അപ്പൊ ഇതിൽ നിന്ന് വിരമിക്കണമെങ്കിൽ, നമുക്ക് ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്ന് വിരമിക്കണമെങ്കിൽ നമുക്ക് എന്ത് അവസ്ഥയിലേക്ക് എത്തണം, അതീന്ദ്രിയ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെയുണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ ആ പരമപുരുഷനായ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊരു വസ്തുവിലും ഭൗതിക പദാർത്ഥങ്ങളിൽ ഒന്നിലും ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല, ആസക്തി ഉണ്ടാവില്ല. ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവന് തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തന്നെത്താൻ നശിക്കും. അതായത് ഭഗവാനിൽ ആകർഷണം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തില് കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ഭൗതിക വിഷയങ്ങൾ അല്ലെങ്കിൽ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തന്നെത്താനെ നശിച്ചു പോകുമെന്നിവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരുപ്രേമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഇതിലൊരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. 3 ക്ലേശങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ, ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞു അല്ലെ. ഈ ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാല് ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. അതാണ് ത്രിവിധ ക്ലേശങ്ങൾ എന്നറിയപ്പെടുന്നത്. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. അതാണ് ത്രിവിധ ക്ലേശങ്ങള്. ആധ്യാത്മികം എന്ന് പറഞ്ഞാല് നമ്മുടെ ശരീരം കൊണ്ട് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ, അസുഖങ്ങൾ വരുന്നതും മനസ്സുകൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ ഏതാണ്, ആധ്യാത്മികത്തിൽ വരുന്നത്. ആധ്യാത്മികം. അടുത്തത് ആദി ഭൗതികം എന്ന് പറഞ്ഞാല് മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നത്. മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് എന്ത്, ആദി ഭൗതികം എന്ന് പറയുന്നത്. അപ്പൊ അത് മൃഗങ്ങളിൽ നിന്നാവാം, നമ്മുടെ ശത്രുക്കളിൽ നിന്നാവാം, അതൊക്കെ ഉണ്ടാകുന്ന ക്ലേശങ്ങള് ആദി ഭൗതികത്തിൽ പറയും. ആദി ദൈവികം എന്ന് പറഞ്ഞാല് പ്രകൃതിയിൽ നിന്ന് അല്ലെങ്കിൽ ദേവന്മാരിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് എന്ത്, ആദി ദൈവികം എന്ന് പറഞ്ഞത്. ഇപ്പൊ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടല്, വരൾച്ച, അതൊക്കെ എന്താണ്, ആദി ദൈവികത്തിൽ വരുന്നതാണ്. പ്രകൃതി കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. ഈ 3 ക്ലേശങ്ങളും, ഈ ത്രിവിധ ക്ലേശങ്ങളൊന്നും ആര് ബാധിക്കില്ല, ഒരു സ്ഥിതപ്രജ്ഞനായിട്ടുള്ള അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ഇതൊന്നും ബാധിക്കില്ല. കാരണം അതിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല വ്യക്തി. അപ്പൊ ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം, ഇതാണ് 3 തരത്തില് ഉള്ള ക്ലേശങ്ങൾ, ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് ഉണ്ടാകുന്ന ക്ലേശങ്ങള്, ആദി ഭൗതികം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങള്, ആദി ദൈവികം എന്ന് പറഞ്ഞാൽ പ്രകൃതി കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങള്, ഭൗതിക പ്രകൃതിയിൽ. അതാണ് 3 ക്ലേശങ്ങൾ, ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ബാക്കി നമുക്ക് നാളെ എടുക്കാം, എന്തായാലും തീരില്ല, അല്ലെങ്കിൽ പിന്നെ സമയം പോവില്ല നിങ്ങളെ. ഹരേ കൃഷ്ണ.